അസ്സലാമു അലൈക്കും. അർഫ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ പാസ്ത ഉണ്ടാക്കാം. ആദ്യം നമുക്ക് മസാലകളൊന്നും ഇല്ലാതെ ചിക്കൻ പൊരിച്ചെടുക്കാം. അപ്പോൾ ചിക്കൻ മൊരിഞ്ഞിട്ടുമുണ്ട്, വെന്തിട്ടുമുണ്ട്. ഇനി ഞാനിതിലേക്ക് 1/4 സ്പൂൺ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇടുന്നതാണ്. ഒരു സ്വല്പം ഉപ്പ് പൊടി എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കും. ചിക്കൻ വറുത്ത് മാറ്റി. ഇനി ഞാൻ പാസ്ത ഒന്ന് വേവിക്കാൻ പോയാണ്. ഈ ഗ്ലാസ്സിന് 2 ഗ്ലാസ് പാസ്തയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം 5 ഗ്ലാസ് വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെച്ച് വെള്ളം തിളച്ച് പാസ്ത അതിലേക്ക് ഇടണതാണ്. ഒന്ന് ഇളക്കിയിട്ട് മൂടി വെക്കണം. പാസ്ത ഒന്ന് വേവട്ടെ, മൂടി വെക്കാം. അപ്പോൾ പാസ്ത വെന്തിട്ടുണ്ട്, നമുക്കിത് ഊറ്റിയെടുക്കാം. 1 സ്പൂൺ ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. കുറച്ച് ഒലിവ് ഓയിൽ, 1 സ്പൂൺ ഒലിവ് ഓയിൽ, 1 സ്പൂൺ ബട്ടർ, 2 സ്പൂൺ മൈദ ടേബിൾ സ്പൂൺ. എന്നിട്ട് ബ്രൗൺ കളറാകുമ്പോൾ 2 ഗ്ലാസ് പാലൊഴിക്കണം. അപ്പോൾ വൈറ്റ് സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് 1/2 സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇത് ചെഡാർ ചീസാണ്. ചെഡാർ ചീസ് ഇട്ട് കൊടുക്കണം. കുറച്ച് ഒറിഗാനോ. പാസ്ത, രണ്ട് സ്പൂൺ വെളുത്തുള്ളി ഞാൻ എണ്ണയിൽ മൂപ്പിച്ച് വെച്ചിരുന്നു. ചിക്കൻ വെളുത്തുള്ളി മുരിച്ചത്. ലോ ഫ്ലെയിം മതി, അധികം തീ വേണ്ട, ഒരു നേരിയ തീ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവാനാണ്. മല്ലിയില, ഒരു 2 മിനിറ്റ് മൂടി വെക്കാം. പാസ്ത റെഡിയായി. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഞങ്ങളുടെ പാസ്ത റെഡിയായി. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നല്ലൊരു ടേസ്റ്റ് ആണ് ഇതിന്. എരിവ് അധികം വേണമെന്നുള്ളൊരു കുരുമുളക് അധികം ചേർക്കണം. ഇവിടെ നമ്മൾ എരിവൊക്കെ കുറവായതുകൊണ്ടാണ് കുറച്ച് കുരുമുളക് ഇട്ടത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അസ്സലാമു അലൈക്കും.